നമസ്കാരം, ഷാംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പെരുമ്പാവൂരിനടുത്ത് ചെറുകുന്നത്തുള്ള ജേക്കബ് ഫാമിലെ വിശേഷങ്ങളായിട്ടാണ്. ജേക്കബ് ഫാംസ് എന്ന് പറയുമ്പോൾ ഒരു സമ്മിശ്ര ഫാമാണ്. ഇവിടെ ആടിനെ പരിചരിക്കുന്നുണ്ട്, കോഴികളുണ്ട്, താറാവുണ്ട്, പശുക്കളുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആട് ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിനൊരു കാരണമുണ്ട്. ഇവിടെ ഇതിൻ്റെ ഓണറായ ജേക്കബ് അച്ചായന് കഴിഞ്ഞ 4 വർഷമായിട്ട് ഇവിടെ പരിചരിക്കുന്ന ആട് ബ്രീഡ് എന്ന് പറയുമ്പോൾ ബോയർ ആടുകളാണ്. നമ്മുടെ നാട്ടിൽ അധികം സുപരിചിതമല്ല ഈ ബോയർ ആടുകൾ. ഇവിടെ ബോയർ ആടുകളും അതുപോലെ തന്നെ അതിൻ്റെ കൂടുതൽ മലബാറി ആടുകളെയാണ് പരിചരിക്കുന്നത്. നമുക്ക് നല്ല ബോയർ ആടുകളെയും അതുപോലെ തന്നെ ബോയർ മലബാറി ആട്ടിൻ കുഞ്ഞുങ്ങളെയും വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു ഫാമാണ് ജേക്കബ് ഫാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ജേക്കബ് അച്ചായൻ്റെ ഫാമിലെ കാഴ്ചകളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് കണ്ടു നോക്കാം. ജേക്കബ് അച്ചായ ഇപ്പം എത്ര വർഷമായി നമ്മൾ ഈ ഒരു ആട് ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട്? ഞാൻ തുടങ്ങിയിട്ട് ഒരു 4.5 വർഷമായിട്ടില്ല. ഇപ്പോൾ 4 വർഷമാകുമ്പം തുടക്കത്തിൽ ഏത് ഇനത്തിൽപ്പെട്ട ആടുകളെയാണ് നമ്മുടെ ഫാമിൽ കൊണ്ടുവന്നത്? ഞാൻ ആദ്യമായിട്ട് കൊണ്ടുവന്നത് 11 ബോയറിനെ കൊണ്ടുവന്നു, 2 മെയിലും 9 ഫീമെയിലും. അത് ഞാൻ ബെൽഗാമിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്നാണ് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് അതിന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായ മലബാറിയും ഇതും കൂടെ ക്രോസ് ചെയ്താൽ നല്ല ബ്രീഡ് കിട്ടും. ഞാൻ ഈ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ബോയർ മലബാറിക്ക് നല്ല ഡിമാൻഡാണ് കുഞ്ഞുങ്ങൾക്ക്. പക്ഷേ നമ്മുടെ നാട്ടിൽ പൊതുവേ കാണാത്തൊരു ബ്രീഡാണ് ബോയർ. അപ്പോൾ അച്ഛൻ ഇതിനെപ്പറ്റിയുള്ള അറിവ് ലഭിച്ച എങ്ങനെയാണ്? ഞാൻ ബോംബെയിലാണ് എൻ്റെ ബിസിനസ്. സോ അങ്ങനെ എനിക്ക് ചെറുപ്പം മുതലേ ഇതിനകത്ത് ഭയങ്കര ഇൻട്രസ്റ്റാണ് ആടിന്. അങ്ങനെ ഒരു സ്ഥലത്ത് കണ്ടു ബോയർ. അങ്ങനെയാണ് ബോയർ ഇവിടെ കൊണ്ടുവന്നത് ആദ്യമായിട്ട്. മറ്റുള്ള ആടുകളും ഈ ഒരു ബോയർ ആടുകളും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്? ഇതിൻ്റെ പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ചെയ്യും. ഇത് ഒരു കൊല്ലത്തിനുള്ളിൽ ഒരു 70 kg ഒക്കെ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. അതുപോലെ ഫീമെയിലും ഒരു 65 കിലോ, 55 മുതൽ 65 വരെ വെയിറ്റ് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ബോയറിൻ്റെ പെണ്ണാടുകളുടെ പ്രസവത്തിൽ എത്ര കുഞ്ഞുങ്ങളെ വരെ ലഭിക്കാറുണ്ട്? 2 സാധാരണ. ഫസ്റ്റ് ഡെലിവറി ഓർ സെക്കൻഡ് ഡെലിവറി ചിലപ്പോൾ 1 കുഞ്ഞുങ്ങളെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ 2 റെഗുലറായിട്ട് കിട്ടാറുണ്ട്. ഈ ഒരു ബോയർ ആടിൻ്റെ ഒരു മിൽക്കിംഗ് കപ്പാസിറ്റി അത് എത്രത്തോളം വരുന്നുണ്ട്? മിൽക്കിംഗ് കപ്പാസിറ്റി എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഞാനത് 3 മാസത്തേക്ക് കറക്കാറില്ല. ഈ 3 മാസം കഴിഞ്ഞ് കറക്കുമ്പോൾ തന്നെ നമുക്കൊരു 1/2 ലിറ്റർ 3-4 ലിറ്റേഴ്സ് എല്ലാം കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിനൊരു 1.5 ലിറ്ററൊക്കെ പാലുണ്ടാവും സ്റ്റാർട്ടിങ്. ഈ ഇടയ്ക്കത്തെ ഒരു 3 മാസം എന്ന് പറഞ്ഞാൽ അത് എന്തിനു വേണ്ടി അത് ഗ്യാപ്പിടുന്നത്? നമ്മൾ കുഞ്ഞുങ്ങളെ വിൽക്കുന്നതിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, പാലിലല്ല. അപ്പോൾ ഫസ്റ്റ് 3 മന്ത്സിൽ നമുക്ക് കുഞ്ഞുങ്ങളെ നല്ല ഗ്രോത്ത് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ബ്രീഡിങ്ങിൽ ഒരെണ്ണം. ഇപ്പോൾ അത് ഞാൻ വിജയ ഫാമിൽ നിന്ന് മേടിച്ചുകൊണ്ടെന്നാണ്. 1.5 വയസ്സുള്ളപ്പോൾ മേടിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഒരു 1.5 കൊല്ലമായി. ഇതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനെ ബ്രീഡ് ചെയ്യിക്കുന്നത്. ഒരാടും കൂടെ ഉണ്ടായിരുന്നു, അത് റീസെൻ്റായിട്ട് നമ്മൾ മാറ്റി അതിനെ കൊടുക്കും. ഇപ്പോൾ ഉള്ളത് ഇത് മാത്രം ഒരെണ്ണമുള്ളൂ. ഞാൻ ഇനി കൊണ്ടുവരാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ ഒരു മേറ്റിംഗ് എങ്ങനെയാണ്? ഒരു ഡെയിലി നമ്മൾ മേറ്റിംഗ് ചെയ്യാറുണ്ടോ അതോ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയാണോ? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മേറ്റിംഗ് കപ്പാസിറ്റി എങ്ങനെയാണ് ഈ ബോയർ ആടുകൾക്ക്? ബോയർ ആടുകൾക്ക് എല്ലാ ദിവസവും വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ 19 ഫീമെയിലിന് 1 മെയിലെന്നാണ് കണക്ക്. ബോയറിൻ്റെ അല്ല, എല്ലാ ആടിൻ്റെ 19 ഫീമെയിലിന് 1 മെയിൽ. അതാ അങ്ങനെയാണ് കണക്ക്. ഇവന് എന്തെങ്കിലും ഈ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് എന്തെങ്കിലും സപ്ലിമെന്റ്സ് അല്ലെന്നുണ്ടെങ്കിൽ മുട്ട അങ്ങനെ എന്തെങ്കിലും കൊടുക്കാറുണ്ട്? മുട്ട കൊടുക്കാറുണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക്. കണ്ടിന്യൂസ് അല്ല, ഒരു 1 വീക്ക് കൊടുക്കും, പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കൊടുക്കും. വേറെ ആടുകൾ പൊക്കം ഉണ്ടാവില്ല, അത് സൈഡ് വൈസാണ് വളരുന്നത്. ശരിക്കും ഹൈറ്റ് വളരെ കുറവായിരിക്കും, പക്ഷേ നല്ല വെയിറ്റ് ഉണ്ടാവും. ഈ സൈഡ് വൈസ് വളരുമ്പോൾ നല്ല ഇറച്ചി അതിനുണ്ടാവും. പിന്നെ അതിൻ്റെ ലെഗ്സ് എല്ലാം നല്ല തിക്കായിരിക്കും, സ്ട്രോങ് ആയിരിക്കും. പിന്നെ കൊമ്പുകൾ രണ്ടും ഇങ്ങനെ വന്ന് പുറകോട്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു ലക്ഷണം. പുറകോട്ട് വന്ന് ചെവിയുടെ അടുത്ത് വരെ വഴുതിൻ്റെ ഇത്. പിന്നെ ചെവിയൊക്കെ സാധാരണ കുറച്ച് മലബാറിയേക്കാൾ കുറച്ചുകൂടെ നീളമുണ്ട്. പക്ഷേ വലിയ മറ്റേതിൻ്റെ അത്ര ബീറ്റിലിൻ്റെ അത്ര നീട്ടം വരുന്നില്ല. അതുപോലെയുള്ള ആടുകളുടെ അത്ര നീട്ടമില്ല. ഇതൊരു 1.5 വയസ്സുള്ള ആടാണ്. ഇതിപ്പോൾ പ്രസവിച്ചിട്ട് 11 ദിവസമേ ആയുള്ളൂ. ഒരു കുഞ്ഞേ ഉള്ളൂ. ആ കുഞ്ഞ് ഫീമെയിലാണ്. 11 ദിവസം പ്രായമുള്ള കുഞ്ഞ്. നല്ല സ്മാർട്ടായിട്ടിരിക്കണം. പിന്നെ നമ്മുടെ മുട്ടനാടിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാണോ? അത് തന്നെ, അതിൻ്റെ തന്നെ കുഞ്ഞ്. ഒന്നാമത്തെ ഡെലിവറി ആണ്ടോ ഈ ഒരു കുഞ്ഞ് മാത്രമേ പോയി? ഒരു കുഞ്ഞ് മാത്രമേ. ആവശ്യത്തിന് പാല് കുഞ്ഞിനെ കുടിക്കാൻ ലഭിക്കുന്നുണ്ടോ? ഇഷ്ടംപോലെ പാലുണ്ടാവും. പക്ഷേ ഇപ്പോൾ പേരൻറ് സ്റ്റോക്ക് ആയിട്ട് ഇപ്പം എത്ര ബോയർ ആടുകളാണ് ഇവിടെ ഉള്ളത്? എൻ്റെ അടുത്ത് 7 ബോയർ ആടുകളുണ്ട്. അത് മെയിലാണോ ഫീമെയിലാണോ? എല്ലാം ഫീമെയിൽ. 2 മെയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ 1 മെയിലേ ഉള്ളൂ. ഒന്നിനെ കൊടുത്തിയാണ്. കാരണം ഇംബ്രീഡിങ് ഉണ്ടാവരുത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുത്തു. എത്ര മാസം കൂടുമ്പോഴാണ് നമ്മൾ ഇവിടുത്തെ ബോയർ മുട്ടിനൊക്കെ മാറ്റാറുള്ളത്? മാസമല്ല, ഒരു 2 ഇയേഴ്സ്, 1 in 2 ഇയേഴ്സിലൊക്കെ മാറ്റും.
കാരണം അതിൻ്റെ കുഞ്ഞുങ്ങളെ അതിനകത്തായിട്ട് തന്നെ ബ്രീഡ് ചെയ്യിക്കില്ല. ഇപ്പോൾ പൊതുവെ ബോയർ ആടിനെ നമ്മൾ എന്ത് പർപ്പസിന് വേണ്ടിയാണ് വളർത്തുന്നത്? ഈ പറയുന്ന മീറ്റ് പർപ്പസ് ആണോ അതോ ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ ജനറേറ്റ് ചെയ്യുക? പിന്നെ മീറ്റ് പർപ്പസിനുള്ള അത്ര ഞാൻ കൊടുക്കാറില്ല ഇന്ന് വരെ. ഇപ്പോൾ ആയിട്ടില്ല നമ്മുടെ അടുത്ത് ലിമിറ്റഡ് മെയിലേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അത് ഫാമിങ്ങിനുള്ള ആൾക്കാർ തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ കൂടുതലും കണ്ടിട്ടുള്ള ഈ ബീറ്റിലാടുകളെയാണ് മുട്ടനാടായിട്ട് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഒരു അനുഭവത്തിൽ ഈ ബീറ്റിലാണോ നല്ലത് ബോയറാണോ നല്ലത്? എനിക്ക് ബീറ്റിലും മറ്റേ ഇതൊന്നും വളർത്തിയ അനുഭവമില്ല. എനിക്കൊരൊറ്റ ബ്രീഡ് ബോയറിനെയും മലബാരി ക്രോസിനെയും വളർത്തിയ എനിക്ക് എക്സ്പീരിയൻസ്. അച്ഛനപ്പോൾ മറ്റുള്ള ആടുബ്രീഡിലോട്ട് മാറണമെന്നൊരു താല്പര്യം തോന്നിയിട്ടില്ല? കാരണം ഇതിനകത്ത് നമുക്ക് ഐ എം സാറ്റിസ്ഫൈഡ്. സോ അതുകൊണ്ട് ഞാൻ വേറെ സ്ഥലത്ത് പോകാനുള്ളൊരു വേറെ ആടുകളെ വളർത്താനുള്ളൊരു പിന്നെ എല്ലാം കൂടെ മിക്സ് ആയി കഴിഞ്ഞാൽ ഡിഫിക്കൽട്ട് ടു കൺട്രോൾ. സോ അതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുകയാണിപ്പോൾ. നമ്മുടെ നാട്ടിൽ ബോയർ ക്രോസ് ആട്ടിൻകുട്ടികൾക്ക് അല്ലാതെ ബോയർ ആടുകളുടെ ഡിമാൻഡ് ഉണ്ടോ? ഇപ്പോൾ ഒരു 2 കൊല്ലമായിട്ട് ഭയങ്കര ഡിമാൻഡാണ്. കാരണം ഇപ്പോൾ ആളുകൾക്ക് അറിഞ്ഞു തുടങ്ങി അതിൻ്റെ നല്ല വശങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. അച്ഛന് ഈ ബോയർ ആടിനെ എടുക്കുമ്പം എത്ര വിലയായിരുന്നു ഇതിൻ്റെ ഒരു എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു കിലോ റേറ്റ് ആണോ അതൊരു മതിപ്പ് വിലയാണ് ഇതിന്? അല്ല, കിലോ റേറ്റ് ആയിരുന്നു. പക്ഷേ ഞാൻ മേടിച്ചപ്പോൾ കുറേ എല്ലാത്തിനും കൂട്ടി മേടിച്ചുകൊണ്ട് ഒരാടിനൊരു 65,000 ആവറേജ് കൊടുത്തു അന്ന്. പിന്നെ ഇപ്പം ഞാൻ വിജയ ഫാമിൽ നിന്നൊക്കെ മെയിലിനെ മേടിക്കുമ്പോൾ 1,500 റുപ്പീസ് പെർ കെ ജി വെയിറ്റാണ്. പക്ഷേ ഇവിടെ നമ്മൾ ബോയറിൻ്റെ കുഞ്ഞുങ്ങളുടെ വിപണനം എത്ര മാസം കഴിയുമ്പോഴാണ് ആരംഭിക്കുന്നത്? 3 months. കുഞ്ഞുങ്ങൾ 3 months ആകുമ്പോൾ ഞാൻ കൊടുക്കും. അപ്പോൾ അന്നത്തെ ഒരു 3 months ആയ ബോയർ ആട്ടിൻകുട്ടി എത്ര തൂക്കം വരെ ആവും? സാധാരണ അതിന് ഡിപ്പെൻഡ്സ് ഓൺ ഹൗ മച്ച് മിൽക്ക് ദേ ആർ ഡ്രിങ്കിങ്. ചില സമയത്ത് അതുങ്ങൾ ആടുകൾക്ക് നല്ല പാലുള്ളതാണെങ്കിൽ പെട്ടെന്ന് വളരും. അതിനൊക്കെ ചിലപ്പോൾ ഒരു 20 കിലോ വരും. പാല് കുറഞ്ഞ ആടുകളാണെങ്കിൽ ഒരു 18-25 വരെ കിട്ടിയിട്ടുണ്ട്. ആവറേജ് നമുക്കൊരു 20 പ്രതീക്ഷിക്കാൻ പറ്റും അല്ലേ? 18-20 റേഞ്ച് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാം വിൽക്കുന്നത് ഏത് റേറ്റിലാണ്? നമ്മൾ നേരത്തെ വിറ്റുകൊണ്ടിരുന്നത് 750 രൂപയ്ക്കാണ്. ഇപ്പോൾ ഞങ്ങൾ 800 രൂപയ്ക്കാണ് വിൽക്കുന്നത്. പിന്നെ ക്രോസ് ബ്രീഡിന് 500 റുപ്പീസിനോട്. ഇപ്പോൾ കൂടുതൽ ഇതിൻ്റെ ആവശ്യക്കാർ ആരാണ്? ഫാമുകാരാണോ അതോ വീടുകളിൽ പുതുതായിട്ട് ആരംഭിക്കുന്നവരാണോ? ഫാമുകാരും പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ. കാരണം ഓൾറെഡി ഫാം ഉള്ളവരും ഇപ്പോൾ ബോയറിലേക്ക് പോകുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. അങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഡിമാൻഡ് കൂടുതലാണ്, സപ്ലൈക്ക് പറ്റുന്നില്ല. അതേ കണ്ടീഷനിലാണ്. ഈ ബോയർ എന്ന് പറയുമ്പോൾ ആഫ്രിക്കൻ ബ്രീഡ് അല്ലേ? സൗത്ത് ആഫ്രിക്കൻ ബോയർ എന്നാണ് അതിന് പറയുന്നത്, അറിയപ്പെടുന്നത്. അപ്പോൾ അവിടുന്ന് വരുന്ന ഈ ഒരു ആടിനെ നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നുണ്ടോ? ഇതുവരെ കുഴപ്പമൊന്നും കാണുന്നില്ല. ഈ കാലാവസ്ഥയുടെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. കാരണം നമ്മളുടെ കയ്യിലൊക്കെ ഇപ്പോൾ ഉള്ള ആടെന്ന് പറഞ്ഞാൽ ഓൾറെഡി നേരത്തെ കൊണ്ടുവന്നിട്ട് ബ്രീഡ് ചെയ്യിച്ച് നമ്മുടെ കാലാവസ്ഥയുടെ പൊരുത്തപ്പെട്ടായിരിക്കും അല്ലേ? കാരണം 100% ബോയറാക്കിയിട്ടാണ് ഈ വിജയ ഫാമുകാർ തരുന്നത്. ഇപ്പോൾ നമ്മുടെ ഉള്ള ആടിൻ്റെയൊക്കെ ഒരു പലയിടത്ത് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യൂരിറ്റി കുറവാണ്. ബോയർ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്യൂരിറ്റി കുറവാണ്. അപ്പോൾ നമ്മുടെ ഫാമിലുള്ള ബോയർ ആടിന് എത്ര പ്യൂരിറ്റി വരെ വരുന്നുണ്ട്? ഞാനിപ്പോൾ ഒറിജിനൽ എന്നാണ് അവർ പറയുന്നത്. ദാറ്റ് മീൻസ് ഇറ്റ് ഈസ് 100%. ഐ ക്യാൻ സേ ദാറ്റ് 95%. ഒരു 95-ന് മുകളിൽ നമുക്ക് ഒരു പ്യൂരിറ്റി ഉണ്ടല്ലേ? പ്യൂരിറ്റി ഉണ്ടാവണം. പക്ഷേ നമ്മുടെ മലബാറി ആട് അതുപോലെ തന്നെ അല്ലെന്നുണ്ട് ഇന്ത്യൻ ബ്രീഡ്സ് ബീറ്റില് സിരോഹി അങ്ങനെ കുറേ ആടുകളുണ്ടല്ലോ. അതും ഈ ബോയർ ആടിൻ്റെ തീറ്റക്രമത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല, സെയിം. ബോയർ എന്ത് കൊടുത്താലും തിന്നോളും. പിന്നെ അതിന് ക്വാണ്ടിറ്റി എത്ര കൂടുതൽ കൊടുക്കണം അത്ര അതിൻ്റെ വളർച്ച വരും. അത് അത്രേ ഉള്ളൂ. അച്ഛൻ ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഫീഡിങ്? ഡെയിലി എത്ര നേരം വെച്ചിട്ടാണ് കൊടുക്കുന്നത്? ഞങ്ങൾ 2 നേരം കൊടുക്കും. മോർണിംഗിലും ഈവനിങ്ങിലും ഒരു 3 o'clock 2 നേരം. ഇപ്പോൾ കൊടുത്തുകൊണ്ടിരുന്നത് കടലക്കൊപ്ര, തേങ്ങാക്കൊപ്ര, അങ്ങനെ ആടിൻ്റെ പല്ലറ്റ്സ് ഇതെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാനൊരു ആടിൻ്റെ ഒരു സെപ്പറേറ്റ് TMR എന്ന് പറഞ്ഞൊരു തീറ്റ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഫുഡെല്ലാം എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? സാധാരണ ഇടയ്ക്ക് കാൽഷ്യം കൊടുക്കും. പിന്നെ അങ്ങനെ അത്രയൊക്കെയാണ് കൊടുക്കാറുള്ളൂ. അങ്ങനെ സ്പെഷ്യൽ. പിന്നെ വിരക്കുള്ള മരുന്ന്. ഡോക്ടർ എപ്പോഴും നമ്മൾ once in a month ഒക്കെ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നമുണ്ടോ കൊടുത്ത വെറ്ററിൻ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്യും. പക്ഷേ ഇപ്പോൾ ഒരു 3 വർഷത്തിൽ കൂടുതലായിട്ട് ആടിനെ വളർത്തുന്നു. അപ്പോൾ ഇതിനോടിടയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും ഈ ബോയർ ആടുകൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ ബോയർ ക്രോസ് ആടുകൾക്ക് വന്ന് കണ്ടിട്ടുണ്ടോ? അസുഖങ്ങളായിട്ട് ഇതിൻ്റെ മെയിലിന് മുട്ടന്മാർക്ക് മൂത്രത്തിൽ കല്ല് വരിക എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ട്. അത് സാധാരണ പറയുന്നത് ഗോതമ്പ് തവിട് കൊടുത്തിട്ടാണെന്നാണ് പറയുന്നത്. ആടിൻ്റെ ഫുഡ് നമ്മൾ ഈ ഗോതമ്പ് തവിട് കൊടുത്താൽ അതിന് മെയിലിന്. അപ്പം അങ്ങനെ എനിക്ക് 2-3 ആടുകൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് എന്ത് ചികിത്സയാണ് അച്ഛൻ ചെയ്യുന്നത്? സാധാരണ വന്ന ചികിത്സയൊക്കെ പിന്നെ അത്
അതിന് ചികിത്സയൊന്നുമില്ല, ഹോമിയോ മെഡിസിൻ ഉണ്ടെന്ന് പരിഹരിക്കാൻ പറ്റിയിട്ടില്ല അതുവരെ. ഇല്ല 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 ഇല്ല. അപ്പോൾ ഇപ്പോൾ ഞാനത് അവോയ്ഡ് ചെയ്യാണ്. ഇപ്പോൾ ഗോതമ്പ് തവിടും മെയിൽ ഗോട്ടിന് കൊടുക്കില്ല. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വേറെ അസുഖങ്ങളായെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇന്ന് വരെ എനിക്ക് കണ്ടിട്ടില്ല ഞാൻ. പിന്നെ ഒരിക്കലും ഒരു ആടിങ്ങനെ കുഞ്ഞകത്ത് കിടന്ന് പ്രസവിച്ച് അറിഞ്ഞില്ല, അങ്ങനെ അത് ചത്തുപോയി. അല്ലാതെ വേറെ അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ബോയർ പെണ്ണാടുകൾക്ക് ഈ പ്രസവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാറുണ്ടോ? ഇല്ല ഇല്ല, ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് മാത്രം ഒരു പ്രാവശ്യം അതിൻ്റെ കുഞ്ഞകത്ത് കിടന്ന് ചത്തുപോയി, ആരും അറിഞ്ഞില്ല, അങ്ങനെ അത് ചത്തുപോയി. ഇതിന് അകിട് വീക്കം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അകിട് വീക്കം കാര്യമായിട്ട് ഈ ബോയറിനെ ഞാൻ കണ്ടിട്ടില്ല. ബോയർ ക്രോസിനൊക്കെ ഉണ്ടാവാറുണ്ട് മലബാറിക്ക്. കാരണം കൂടുതൽ പാലുള്ളത് കുഞ്ഞ് കുടിക്കാതിരിക്കുമ്പോഴാണ് അകിട് വീക്കം വരുന്നത്. ബോയറിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നന്നായി പാൽ കുടിക്കുക, അവർ പിന്നെ എത്ര കിട്ടിയാലും കുടിച്ചു. സോ ബോയറിന് അങ്ങനെ ഒരു പ്രശ്നം ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. പക്ഷേ പൊതുവെ ബോയർ ആടുകൾ ഏതെല്ലാം കളറിലാണ് കാണുന്നത്? എൻ്റെ എക്സ്പീരിയൻസിൽ ചോക്ലേറ്റ് കളർ ആൻഡ് വൈറ്റ് കളർ, അല്ലെങ്കിൽ ബ്രൗൺ വൈറ്റ്, ഈ ഒരു കോമ്പിനേഷനിലായിരുന്നല്ലേ? ആ കോമ്പിനേഷനാണ് സാധാരണ ഉള്ളത്. പിന്നെ ഇപ്പോൾ എനിക്ക് 2 ആടുണ്ടാക്കിയിട്ട് കംപ്ലീറ്റ് ചോക്ലേറ്റ് കളറായിട്ട്, കംപ്ലീറ്റ് ചോക്ലേറ്റ് കളർ, അല്ലാതെ മറ്റേ ഇതല്ല, ഈ കളറാണ് സാധാരണ. പക്ഷേ ഈ ഒരു ബോയർ ആടുകളിലെ ഈ ബ്രീഡിംഗ് രീതികളെ കുറിച്ച് ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഫാമിൽ എങ്ങനെയാണ് ഇതിനെ ബ്രീഡ് ചെയ്യുന്നത്? നമ്മൾ സാധാരണ ഇവിടെ കുഞ്ഞുങ്ങളെ തന്നെ വളർത്തുകയാണെങ്കിൽ ഒരു 8 മാസം കഴിയുമ്പോഴേക്കും അത് മതി കാണിക്കും. 2ാമത്തെ മതിക്ക് ഞങ്ങൾ ക്രോസ് ചെയ്യിക്കും. ക്രോസ് ചെയ്യണ മുട്ടന്മാരും 1 വയസ്സിന് മുകളിലുള്ളതായിരിക്കും സാധാരണ. പിന്നെ അത് ഇൻബ്രീഡിങ് വരാതിരിക്കാനായിട്ട് എപ്പോഴും അത് അതിൻ്റെ തന്നെ കുഞ്ഞിനെ കൊണ്ട് അത് ബ്രീഡ് ചെയ്യിക്കുക, അങ്ങനെയെല്ലാം കെയർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ആഫ്റ്റർ ഡെലിവറി വേണ്ട ഈ ഒരു ബോയർ പെണ്ണാട് വീണ്ടും എത്ര നാൾ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത ക്രോസിങ്ങിന് സജ്ജമാകുന്നത്? സാധാരണ അതിന് നല്ല ഫീഡൊക്കെ കിട്ടിക്കൊണ്ടിരുന്നാൽ 2.5-3 മാസത്തിൽ പിന്നെയും മതിക്കും. അപ്പോൾ പിന്നെ ഇത് പിന്നെ ചിലപ്പോൾ ഒരു 3 മാസം 4 മാസം കഴിഞ്ഞാൽ മതിക്കും. പിന്നെ നമ്മളിങ്ങനെ ഫാമായിട്ട് വളർത്തുമ്പോൾ അത്ര കറക്റ്റായിട്ട് നോക്കാറില്ല, പക്ഷേ സാധാരണ 2.5 മാസം 3 മാസം കഴിയുമ്പോൾ മതി. നമ്മൾ ഇതിൻ്റെ മുട്ടനാടിനെ നമ്മൾ ഒരു ക്രോസിങ് എത്ര നാൾ വരെ ഇവിടെ കീപ്പ് ചെയ്യാറുണ്ട്? കീപ്പ് ചെയ്യാൻ നമുക്ക് 4-5 ഇയേഴ്സ് കീപ്പ് ചെയ്യാൻ, നത്തിങ് വിൽ ഹാപ്പൻ. ഓൺലി തിങ് നമ്മളതിനെ ഇൻബ്രീഡിങ് വരാണ്ട് നോക്കണം. കാരണം ആ ബ്രീഡ് ചെയ്യാൻ നിർത്തിയിരിക്കുന്ന ആടുകൾ സെയിം മുട്ടനെ കൊണ്ട് നമുക്ക് ബ്രീഡ് ചെയ്യിക്കാം. അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ സെപ്പറേറ്റ് മുട്ടൻ നമുക്ക് വേണം. പിന്നെ നമ്മൾ മിക്കതിനെയും കൊടുക്കുന്നൊന്നും കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. 1-2 ഫാമുകാരായിട്ട് ടൈപ്പ് ചെയ്യും, നമ്മുടെ മെയിലിനെ പിന്നെ അവർക്ക് കൊടുക്കും, അവരുടെ എക്സ്ചേഞ്ച് ചെയ്യും. പക്ഷെ ഇപ്പോൾ ഇവിടെ കുറവാണ്, പിന്നെ ആൾക്കാർ കൊണ്ടുപോയി ഇപ്പോൾ ഒരുപാട് ആവുന്നുണ്ട്. അച്ഛാ, നമ്മുടെ ആട് ഫാമിൽ ഇതിൻ്റെ കൂടിൻ്റെ നിർമ്മാണം ഏത് രീതിയിലാണ്? അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞുതരോ? ഇതിൻ്റെ കൂടിൻ്റെ ഇമ്പോർട്ടൻസ്, ഇതിൻ്റെ താഴെ നിന്നുള്ള ഹൈറ്റ് എപ്പോഴും ഒരു 6 അടി 6 ഫീറ്റിൽ കൂടുതൽ വേണം. കാരണം എത്ര ഹൈറ്റ് കൂടണോ അത്രയും ആടിൻ്റെ ഹെൽത്തി ആയിരിക്കും. അതിൻ്റെ താഴെ നിന്നുള്ള അമോണിയ ഗ്യാസസ് ഒന്നും വരരുത്. അതാണ് നമ്മളെപ്പോഴും നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കൂട് ഇങ്ങനെ ഹൈറ്റിൽ ഉണ്ടാക്കിയത്. ഇതിൻ്റെ പ്ലാറ്റ്ഫോം ഒക്കെ ചെയ്തിരിക്കുന്നത്? പ്ലാറ്റ്ഫോം എല്ലാം പ്ലാസ്റ്റിക് ഇതാണ്, PVC ഫ്ലോറിങ്. അത് ഞാൻ വിജയ ഫാമിൽ നിന്ന് തന്നെ മേടിച്ച ഫ്ലോറിങ്സാണ്. അപ്പോൾ ഇതിൻ്റെ റൂഫിങ്ങും എല്ലാം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? റൂഫിംഗ് എല്ലാം അലൂമിനിയം ഷീറ്റാണ്, ടെമ്പറേച്ചർ കുറയാൻ വേണ്ടി. പിന്നെ ഹൈറ്റ് നന്നായിട്ടുണ്ട്. നമ്മുടെ ഫാം ഒരു പാടത്തിൻ്റെ കരയിലായാലും എപ്പോഴും നല്ല ബ്രീസ് ഉണ്ടാവും. അപ്പോൾ ഫ്രഷ് എയർ ആടിന് എപ്പോഴും കിട്ടും. നമുക്ക് ഈ ഒരു കൂട് പല രീതിയിൽ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ടോ? ഈ ഒരു സൈഡിൽ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്, ഒരു സൈഡിൽ ഒരു കംപ്ലീറ്റ് ഒറ്റ ഇതായിട്ടിട്ടിരിക്കുന്നു. പാർട്ടീഷൻ നടത്തിയിരിക്കുന്നത് സാധാരണ പ്രസവിക്കാറായ ആടുകൾക്കും പിന്നെ മുട്ടനും വേറെയാണ്. ഒരു പ്രസവിച്ച് 2 മാസം ആയിക്കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടിട്ട് അതിന് മെയിനായിട്ടുള്ള ഹോളിലേക്കാണ്. ഞാൻ അതിൻ്റെ കോൺക്രീറ്റ് വർക്കും മറ്റേ എല്ലാ കംപ്ലീറ്റ് സ്ട്രക്ചർ, റൂഫിംഗ് എല്ലാം കൂടി എനിക്കൊരു 15 lakhs കുറയാതെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു എമൗണ്ട് നമുക്ക് ഈ ഒരു ഗോഡ് ഫാമിങ്ങിൽ നിന്ന് നമുക്ക് കിട്ടുമോ? ഷുവറായിട്ട് കിട്ടും. നമ്മൾ അത് കെയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. നമ്മൾ കറക്റ്റായിട്ട് അതിനെ ബ്രീഡ് ചെയ്യിക്കുക, കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുക. സോ ദെൻ ഇത് കിട്ടും നമുക്ക്. ഒരു 4 years കൊണ്ടെങ്കിലും നമുക്ക് ഇതിൻ്റെ മുടക്കുമുതൽ തിരിച്ചു ഇതെല്ലാം ഡിപ്പെൻഡ്സ് ഓൺ ഹൗ യു ടേക്ക് കെയർ ഓഫ് ദ ഗോട്ട്. അച്ഛൻ, നമ്മുടെ ഈ ഒരു ആട് ഫാമിൽ നിന്ന് അച്ഛൻ ഏതെല്ലാം രീതിയിലാണ് വരുമാനം കണ്ടെത്തുന്നത്? ഞങ്ങളുടെ മെയിനായിട്ടുള്ളത് കുഞ്ഞുങ്ങളെ വിൽക്കുക. രണ്ടാമത് ഇതിൻ്റെ വേസ്റ്റ്, അത് നല്ലൊരു വരുമാനമാണ്. പിന്നെ ഒരു 2.5-3 മാസം കഴിയുമ്പോൾ ഞങ്ങൾ പാല് കുറച്ച് കറക്കും ആടിന് രാവിലെ തന്നെ. അപ്പോൾ നമ്മൾ ആ പാല് കൊടുക്കും. ഇവിടെ പാലിനൊരു 100 രൂപ 100-120 രൂപ കിട്ടുന്നുണ്ട്. ഡിപ്പെൻസ് ഓൺ ദ
മീൻസ് ആൾക്കാർ വരുന്നതനുസരിച്ച്. അപ്പോൾ അങ്ങനെ ഒരു പാലിൻ്റെ ഒരു വരുമാനം തന്നെ നല്ല വരുമാനമുണ്ട്. പിന്നെ ഇതിൻ്റെ കാഷ്ടം വിറ്റിട്ടാണ് നല്ല 200 രൂപ ഒരു ബാഗിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഇതിനകത്തുള്ള മെയിനായിട്ടുള്ള വരുമാനം. അങ്ങനെ 3 ഇതുണ്ടാവും. പിന്നെ ഇതിൻ്റെ മൂത്രമൊക്കെ എടുത്ത് വേണമെങ്കിൽ നമുക്ക് ഒക്കെ ഡിമാൻഡ് ഉണ്ടെന്ന് പറയുന്നു. ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മളിവിടെ ബോയർ മുട്ടനാടിനെ വെളിയിൽ നിന്ന് ഒരു പെണ്ണാട് വന്നു അതിന് ക്രോസിങ്ങിന് കൊടുക്കാറുണ്ടോ? ഇല്ല, ഞങ്ങളിവിടെ കൊടുക്കാറില്ല. പക്ഷേ ഞങ്ങളുടെ സൈഡിലൊരു ചെറിയ ഫാമുണ്ട്. അവിടെ സാധാരണ ക്രോസ് ബ്രീഡിനെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, മീറ്റിങ്ങിൻ്റെ പർപ്പസിന്. അല്ലെങ്കിൽ പിന്നെ ആളുകൾക്ക് നമ്മുടെ നാട്ടിലുള്ളവർക്ക് പിന്നെ വിചാരിക്കും അവരെ ഹെൽപ്പ് ചെയ്യില്ല. പക്ഷേ മുട്ടനാടിനെയൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വല്ല അസുഖം പിടിക്കും. അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കാറില്ല ഈ ഒറിജിനൽ ബോയറിന്. പക്ഷേ കൊടുക്കാറുണ്ട് മറ്റേ ഇതിന്. ഈ ക്രോസ് ബ്രീഡിന് നമ്മൾ വേറെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, അടുത്ത ഫാമിൽ. പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട് പൊതുവെ ഈ ബോയർ ആളുകൾക്ക് നമ്മുടെ ഈ ഗരാഹാരത്തിനെക്കാട്ടി കൂടുതലും ഈ തീറ്റപ്പുള്ളായിട്ടാണ് താല്പര്യമെന്ന്. അത് എത്രത്തോളം സത്യമാണ്? അതിന് രണ്ടും ഇഷ്ടമാണ്. എന്ത് കൊടുത്താലും തിന്നോളും. ബോയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര കൊടുത്താലും തിന്നോളും. എൻ്റെ അനുഭവത്തിൽ അങ്ങനെയില്ല. ബോയർ മലബാറി ക്രോസ് അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്? കാരണം മലബാറി നമ്മുടെ നാടനാടാണ്. നമ്മുടെ വെതറിനും നമ്മുടെ കാലാവസ്ഥയ്ക്കും ഇതിനെല്ലാം പറ്റിയതാണ്. പിന്നെ അതിൻ്റെ ബ്രീഡ് മീൻസ് എപ്പോഴും കുഞ്ഞുങ്ങൾ 2 ഉണ്ടാവും മിനിമം. പെട്ടെന്ന് പ്രസവിക്കും. അതൊരു കൊല്ലത്തിൽ ചിലപ്പോൾ 2 പ്രസവം അല്ലെങ്കിൽ 1.5 വർഷത്തിൽ 2 പ്രസവം. അതൊക്കെ റെഗുലറായിട്ട് അത് നടത്തും. അതുകൊണ്ടാണ് അതിനെ വെച്ചിരിക്കുന്നത്. പിന്നെ വലിയ അസുഖങ്ങളോ അങ്ങനെയൊന്നുമില്ല. സൈസ് ചെറുതാണ്, നമുക്ക് ഒരുപാട് തീറ്റ കൊടുക്കണ്ട. അതുകൊണ്ടാണ് അതിനെ വെച്ചിരിക്കുന്നത്. ഈ ബോയർ ആടിനെ വളർത്തിയിട്ട് എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിട്ടുണ്ടോ? അല്ല, ഇന്ന് വരെ സ്റ്റാർട്ടിങ്ങിൽ കുഞ്ഞുങ്ങളെ വിൽക്കാനായിട്ട് നമ്മൾ വിചാരിച്ച വില കിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ നമുക്ക് സപ്ലൈ ചെയ്യാൻ ഇല്ലാത്ത കുഴപ്പമേ ഉള്ളൂ. ഭയങ്കര ഡിമാൻഡാണ്. ഇപ്പോൾ ആൾക്കാർ റെഗുലറായിട്ട് വരുന്ന ബോയറിനെ ചോദിക്കുന്നുണ്ട്. അതതിൻ്റെ കാരണം ഇതാണ്. അതിൻ്റെ വെയിറ്റ് നല്ല കുഞ്ഞുങ്ങളുണ്ടാവും. നല്ല സ്മാർട്ടായിട്ടുള്ള കുഞ്ഞുങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പുതിയ ആൾക്കാർ വന്നു കണ്ടാൽ അതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ്. നമുക്ക് പുതിയതായിട്ടൊരു കർഷകനെ ഈ ഒരു ബോയർ ആടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആട് ഫാം സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റുമോ? പ്രോഫിറ്റബിൾ ആക്കാൻ കുഴപ്പമില്ല. റൈറ്റ് മാർക്കറ്റിംഗ് നടത്തി അത് മേടിച്ചുകൊണ്ട് പോകണം. അല്ലെങ്കിൽ നമ്മുടെ കിലോ 400 രൂപ 350 രൂപയ്ക്ക് വിൽക്കാനാണെങ്കിൽ നമുക്ക് അതിൽ നിന്നൊന്നും കിട്ടില്ല. ബോയറിൻ്റെ വില കിട്ടുകയാണെങ്കിൽ അത് നല്ല പ്രോഫിറ്റബിൾ ബിസിനസ്സാണ്. അശാൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ഇപ്പം 4 വർഷത്തിൽ അശാൻ അത് ഒരു ഇപ്പം എന്താ പറയുന്നത് പ്രോഫിറ്റബിളായിട്ട് വന്നിട്ടുണ്ടോ? ഇപ്പോൾ ഷുവറായിട്ടും പ്രോഫിറ്റബിളായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു ഇൻട്രസ്റ്റാണ് അതിൻ്റെ ഏറ്റവും അത്യാവശ്യം. അല്ലാതെ ഇതിനകത്ത് പൈസയുടെ അല്ല. പൈസ ഈസ് ഡിഫറെൻറ്റ് തിങ്. ഇതിനൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് വേറെ ഒരു ബിസിനസ്സിലും കിട്ടില്ല. ആടെന്ന് പറഞ്ഞാൽ അതിന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത പണിയാണ്. ഇപ്പോൾ ഒരാൾ നമ്മുടെ വന്നില്ലെങ്കിൽ തന്നെ നമുക്ക് തന്നെ മാനേജ് ചെയ്യാം. പക്ഷെ പശു വളർത്തൽ എന്നൊക്കെ പറഞ്ഞാൽ ഇറ്റ് ഈസ് വെരി ഡിഫിക്കൽട്ട്. ഒരാൾ വന്നില്ലെങ്കിൽ നമ്മുടെ അന്നത്തെ പണി ചെയ്യാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് ഒരു ഗുണമുണ്ട് ആട്. ഇവിടെ അച്ഛന ഈ ആടിനെ അഴിച്ചു വിട്ട് വളർത്താറുണ്ടോ? അതോ കൂടിനകത്താണ് ഫുൾ ടൈം ഇട്ടിരിക്കുന്നത്? ഇല്ല, എപ്പോഴും കൂട്ടിനകത്തിട്ട് തീറ്റ കൊടുക്കുള്ളൂ. നമ്മൾ അഴിച്ചു വിടാറില്ല. അപ്പോൾ അതിന് വ്യായാമവും കാര്യങ്ങളൊന്നും ആവശ്യം വരുന്നില്ല. അതിനാണ് നമ്മൾ ഒരു കൂടിന് 1 സ്ക്വയർ മീറ്റർ നീളത്തിൽ എങ്കിലും മിനിമം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആടിന് ഒരു പ്രശ്നമില്ല. പക്ഷേ അതിന് അത്യാവശ്യം കൂടിനകത്ത് തന്നെ സ്ഥലമുണ്ടല്ലേ? സ്ഥലമുണ്ട്. അത് മതി. ആടിന് 1 സ്ക്വയർ മീറ്ററാണ് ഒരാടിന്. മുട്ടനാടിന് 2 സ്ക്വയർ മീറ്റർ. ഇപ്പോൾ ഇതിനെ അച്ഛൻ എന്തെങ്കിലും തരത്തിലുള്ള ബ്രഷിങ് അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ കുളിപ്പിക്കാറൊക്കെ ഉണ്ടോ? ഇതിനെ പ്രസവിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചൂടുവെള്ളത്തിലൊന്ന് കുളിപ്പിക്കും. അല്ലെങ്കിൽ കുളിപ്പിക്കാറൊന്നുമില്ല. ബ്രഷിങ്ങും ചെയ്യാറില്ല. ചെയ്യണമെന്നാണ് പറയണത്. പക്ഷേ നമ്മൾ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. എന്തെങ്കിലും സ്കിൻ ഇഷ്യൂ ഒക്കെ ഈ ബോയർ ആടുകൾക്ക് വന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ല, ഇതുവരെ ഒന്നും വന്നിട്ടില്ല അങ്ങനെയൊന്നും. കാരണം നമ്മൾ വളരെ നീറ്റായിട്ട് വെച്ചിരിക്കും. കൂടൊക്കെ എപ്പോഴും നീറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. പുതിയതായിട്ടൊരു കർഷകന് ബോയർ ആടുകളെ വെച്ചിട്ട് ഫാം സ്റ്റാർട്ട് ചെയ്ത് ഇത് സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ഒന്നാമത്തേൽ നല്ല ബ്രീഡ് മേടിക്കണം. നല്ല ബ്രീഡ് മേടിക്കുന്നതിന് തന്നെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആവും. പിന്നെ അതിനെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ നമുക്കൊരു അതിൽ നിന്നൊരു ഇൻകം കിട്ടുമ്പോഴേക്കും ഒരു 1.5 കൊല്ലം കഴിയും. അപ്പോൾ എപ്പോഴും നല്ലത് കുഞ്ഞും തള്ളയായിട്ടുള്ളതിനെ മേടിച്ചാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഇൻകം കിട്ടും. പക്ഷേ അതിനൊക്കെ നല്ല കോസ്റ്റായി. അത്രയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ റെഡിയുള്ളവർക്ക് ഇറ്റ് വിൽ ബി എ സക്സസ്ഫുൾ ബിസിനസ്. അല്ലെങ്കിൽ പിന്നെ ഡിഫിക്കൽട്ടായിട്ട് വരും. കാരണം നമ്മളിപ്പോൾ ഒരു മലബാറിയൊക്കെ മേടിച്ചാൽ കോസ്റ്റ് അത്രയും വരില്ല. ഇത് മലബാറിയുടെ 2 ടൈംസ് വരും. 2-3 ടൈംസ് കോസ്റ്റ് വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു അത് നോക്കി കണ്ട് ചെയ്യണം. അതാണ് അതിൻ്റെ ശരി.